കാർഷിക വൃദ്ധിയെ നേരിട്ടറിയാൻ പാടശേഖരത്തേക്കിറങ്ങി വിദ്യാർത്ഥികൾ. വളാഞ്ചേരി MES KVM കോളേജിലെ വിദ്യാർത്ഥികളാണ് കാട്ടിപ്പരുത്തി പാടശേഖരത്തെ നെൽകൃഷിയുടെ ഭാഗമായത്. വളാഞ്ചേരി MES KVM കോളേജ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾ പാടത്തേക്കിറങ്ങിയത്. 10 ഏക്കറോളം വരുന്ന കാട്ടിപ്പരുത്തി പാടശേഖരത്താണ് യൂണിയന്റെ നേതൃത്വത്തിൽ കൃഷിയിറക്കിയത്. നെൽകൃഷിയുടെ ഞാറുനടൽ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ നടത്തിയത്. കർഷകരുടെ അധ്വാനം അനുഭവിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയും വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. നമ്മുടെ MES KVM വളാഞ്ചേരിയിലെ കോളേജ് യൂണിയൻ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഒരു കൃഷിയുമായിട്ട് എങ്ങനെയൊക്കെ നമുക്കൊരു സന്ദേശം കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ ഇത് എങ്ങനെ വരുന്നത് നമ്മൾ ചിന്തിക്കണില്ല. നമ്മളിത് ഷോപ്പിൽ പോയിട്ട് പച്ചക്കറിയും അരിയും വാങ്ങുന്നു. ഇത് എങ്ങനെ ഇതുണ്ടായി, ഇതിൻ്റെ റിസ്ക് എന്തൊക്കെയാണ്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ എന്തൊക്കെ അധ്വാനത്തിലാണ് വരുന്നതെന്നും ആരും അറിഞ്ഞില്ല. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ അധ്വാനം മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് ആ ഒരു സന്ദേശമാണ് ഇതിലൂടെ നമ്മൾ വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നത്. പാട്ടത്തിനടുത്ത സ്ഥലത്താണ് ഇവർ കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് കോളേജ് അധികൃതരുടെയും തീരുമാനം. KVM കോളേജ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഈ കാട്ടുപരുത്തിയിലുള്ള 10 ഏക്കർ കറ്റകെട്ടി പാടം അതിൽ ഒരു നടീൽ ഉത്സവമാണ് ഇപ്പോൾ അരങ്ങേറിയത്. കുട്ടികൾക്ക് പഴയ കാർഷിക വൃത്തിയെക്കുറിച്ച് അറിയാനും ബോധമുണ്ടാക്കാനും നാറുനടലും അതുപോലെ തന്നെ പാടവും അതുപോലെ തന്നെ കാർഷിക സീസണുകളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണിത്. ഇതിന് നേതൃത്വം നൽകിയ ഈ MES KVM കോളേജ് യൂണിയൻ ഭാരവാഹികളെ ഞാൻ അനുമോദിക്കുകയാണ്, പ്രശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടർച്ചയായിട്ട് തുടർ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിയന് തീരുമാനിച്ചത്. അതിനുള്ള എല്ലാ സപ്പോർട്ടും കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. വരും വർഷങ്ങളിൽ കൃഷി ഇറക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ സാധ്യതകളൊക്കെ? കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ അത് പ്രോത്സാഹിപ്പിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. കോളേജ് പ്രിൻസിപ്പൽ ക്യാപ്റ്റൻ ഡോക്ടർ C. അബ്ദുൽ ഹമീദ്, കോളേജ് സെക്രട്ടറി KP ഹസൻ, കോളേജ് യൂണിയൻ ചെയർമാൻ K. ഷാഹിൻ എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ അധ്യക്ഷ CK റുഫീന മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ CH അബു യൂസഫ് കുരുക്കൾ, അഷ്റഫ് അമലത്തിങ്കൽ, C. അബ്ദുൽ നാസർ, പറശ്ശേരി ഹസൈന, സലാം വളാഞ്ചേരി, സഫ്വാൻ, മിറാജ്, സൽമാൻ, റഹീസ്, ഫിദ, ഫവാസ്, ജവാഹർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, വളാഞ്ചേരി.